നമസ്കാരം. കുടിയന്മാർക്ക് ആശ്വസിക്കാം, സംസ്ഥാനത്ത് മദ്യവിൽപ്പന പുനരാരംഭിക്കാനിരിക്കവേ ബിവറേജസ് കോർപ്പറേഷന് പുറമെ ബാറുകൾക്കും സഹായകരമായ വിധത്തിൽ കൗണ്ടർ വിട്ടു നൽകിക്കൊണ്ടുള്ള തീരുമാനം കൈക്കൊള്ളാനാണ് സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ഇതിലൂടെ ഖജനാവിന് വലിയ നഷ്ടമാണ് വരാൻ പോകുന്നത്. അതേസമയം ഇതിലൂടെ ബാർ ഉടമകൾക്ക് വൻ ലാഭം കൊയ്യാൻ അവസരം ഒരുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ ചില്ലറ മദ്യവിൽപ്പന മേഖല സ്വകാര്യ ബാറുകൾക്ക് കോഴ വാങ്ങി തുറന്നുകൊടുത്ത് ബെവ്കോയെ പൂട്ടിക്കെട്ടാനുള്ള നീക്കം നടക്കുന്നതായി നേരത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചിരുന്നു. തത്വമയി ന്യൂസ് ഇതിന്റെ വിശദാംശങ്ങൾ വാർത്തയായി നൽകുകയും ചെയ്തു. ഈ അഴിമതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ ഇപ്പോൾ പുതിയ തന്ത്രവുമായി ബാറുടമകളും രംഗത്ത് വന്നിരിക്കുകയാണ്. കൂടാതെ ബാർ ലൈസൻസ് ഫീസ് കുറയ്ക്കണമെന്ന ആവശ്യമാണ് ഇവർ സർക്കാർ മുമ്പാകെ വെച്ചിരിക്കുന്നത്. എങ്കിൽ മാത്രമേ ബാറുകൾ വഴി മദ്യവിൽപ്പന നടത്തുകയുള്ളൂ എന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഈ വാദത്തിന് പിന്നിലും ഗൂഢാലോചനയാണ്. സർക്കാരും ബാർ ഉടമകളും തമ്മിലുള്ള ഒത്തുകളി ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഈ നീക്കമെന്നാണ് അറിയുന്നത്. ബെവ്കോ വഴിയുള്ള മദ്യവിൽപ്പനയ്ക്ക് സർക്കാർ തീരുമാനിച്ചതിനൊപ്പമാണ് ബാറുകളിലൂടെ അതേ വിലയ്ക്ക് മദ്യം വിൽക്കാൻ തീരുമാനിച്ചത്. ഇതിനായി നിയമ ഭേദഗതി വരുത്തുകയും മദ്യം വാങ്ങാൻ ടോക്കൺ ഏർപ്പെടുത്താൻ മൊബൈൽ ആപ്പ് വികസിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് 265 ബെവ്കോ വിൽപ്പന കേന്ദ്രങ്ങളും 35 കൺസ്യൂമർ ഫെഡ് വിൽപ്പന കേന്ദ്രങ്ങളുമാണുള്ളത്. 2018-19 സാമ്പത്തിക വർഷം മദ്യവിൽപ്പനയിലൂടെ 12,400 കോടി രൂപയോളം ഖജനാവിലേക്ക് ലഭിക്കും. നിലവിൽ 605 ബാറുകളും 387 ബിയർ ആൻഡ് വൈൻ പാർലറുകളും സംസ്ഥാനത്തുണ്ട്. ബെവ്കോ വിൽപ്പന കേന്ദ്രങ്ങൾ വഴിയുള്ള മദ്യവിൽപ്പന വഴി പ്രതിദിനം ശരാശരി 40 കോടി രൂപയാണ് ഖജനാവിൽ എത്തുന്നത്. ബാറുകളും വൈൻ പാർലറും ബെവ്കോയും ഒരുമിച്ച് തുറക്കുമ്പോൾ ഈ വരുമാനം വിഭജിക്കപ്പെടാം. അങ്ങനെയാകുമ്പോൾ ഖജനാവിൽ എത്തിയിരുന്നതിന്റെ 1/3 ഇനി ലഭിക്കൂ. ഒരു കുപ്പി മദ്യം വിൽക്കുമ്പോൾ ബെവ്കോയ്ക്ക് 20% ലാഭം കിട്ടിയിരുന്നത് ഇനി ബാർ ഉടമകൾക്ക് ലഭിക്കും. സർക്കാർ വികസിപ്പിക്കുന്ന ആപ്പിൽ ഉപഭോക്താവിന് വിൽപ്പന കേന്ദ്രം തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആപ്പ് വികസിപ്പിച്ച സ്റ്റാർട്ടപ്പ് കമ്പനി ഇഷ്ടമുള്ള ബാറിലേക്ക് ഉപഭോക്താവിനെ തള്ളിവിടും. അവിടെയും നഷ്ടം സർക്കാരിനാണ്. മദ്യവിൽപ്പനയ്ക്ക് വെർച്വൽ ക്യൂ സംവിധാനം ഒരുക്കാൻ തെരഞ്ഞെടുത്ത ആപ്പിന്റെ ട്രയൽ തുടങ്ങിയിട്ടുണ്ട്. എറണാകുളത്തെ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ആപ്പ് തയ്യാറാക്കിയത്. മദ്യവിൽപ്പന സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഇനി പുറത്തിറക്കും. ബുധനാഴ്ചയോടെ മദ്യവിതരണം തുടങ്ങിയേക്കും. ബാറുകളിൽ മദ്യം പാഴ്സൽ നൽകാനുള്ള തീരുമാനത്തിന് പുറമെ ബാർ ലൈസൻസ് ഫീസിലും ഇളവ് നൽകാൻ സർക്കാർ ഒരുങ്ങുന്നതായി സൂചനയുണ്ട്. കോവിഡിന്റെ മറവിൽ ബാറുകളിൽ പ്രത്യക്ഷ കൗണ്ടർ അനുവദിക്കുന്നത് ബിവറേജസ് ഔട്ട്ലെറ്റുകളെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. വേണമെങ്കിൽ കോവിഡ് കാലത്ത് ബിവറേജിനെ കൊണ്ട് കൂടുതൽ താൽക്കാലിക കൗണ്ടറുകളും സംസ്ഥാനത്തുടനീളം തുറക്കാം. ഇതൊക്കെ അവസരമായി മുന്നിലുണ്ടായിട്ടും സർക്കാർ അതിന് തയ്യാറാകുന്നില്ലെന്നതാണ് വസ്തുത. കേരളത്തിലെ മൊത്തം ബാറുകളുടെ എണ്ണം 598 ആണ്. ബിയർ ആൻഡ് വൈൻ പാർലറുകൾ 357, ആകെ 955 എണ്ണം. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബിവറേജസ് ഔട്ട്ലെറ്റുകൾ 265ഉം കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റുകൾ 36ഉമാണ്. ആകെ ഔട്ട്ലെറ്റുകൾ 301. ഈ 301 ഔട്ട്ലെറ്റുകളോടൊപ്പം ബാറുകളുടെ 955 ഔട്ട്ലെറ്റുകൾ കൂടി പുതുതായി വരികയാണ്. അതിന്റെ അർത്ഥം സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഔട്ട്ലെറ്റുകളുടെ 3 ഇരട്ടി സ്വകാര്യ ഔട്ട്ലെറ്റുകൾ കേരളത്തിൽ വരാൻ പോകുന്നു എന്നാണ്. മദ്യം പാഴ്സലായി ബാറുകളിലൂടെ നൽകിയ ബിവറേജസ് ഔട്ട്ലെറ്റുകളിലെ കച്ചവടം പാടെ കുറയും. ഇത് ഫലത്തിൽ സർക്കാരിന്റെ വരുമാനത്തെയും ബാധിക്കും. എന്നിട്ടും ബാറുകളെ സഹായിക്കാനുള്ള പാഴ്സൽ സംവിധാനത്തിന് പിന്നിൽ അഴിമതിയാണെന്നാണ് ഉയരുന്ന ആരോപണം. 2018-19 ബിവറേജസിന്റെ വരുമാനം 12,400 കോടി രൂപയാണ്. അത് ഗണ്യമായി കുറയാൻ പോവുകയാണ്. ഇനി ബാറുകൾക്ക് നൽകിയ ചില്ലറ വിൽപ്പനയ്ക്കുള്ള അനുമതി കോവിഡിന്റെ മറവിൽ സർക്കാർ നടത്തുന്ന വലിയൊരു കൊള്ളയാണ്. കാലക്രമേണ ബിവറേജസ് ഔട്ട്ലെറ്റുകളുടെ 3 ഇരട്ടി ഔട്ട്ലെറ്റുകൾ ബാറുകളിൽ തുറക്കുന്നതോടെ ബിവറേജസ് ഔട്ട്ലെറ്റുകളിലെ വിൽപ്പന വല്ലാതെ ഇടിയുകയും അവ അടച്ചു പൂട്ടാനും കാരണമാകും. കോടികളുടെ അഴിമതിയാണ് ഇതിനു പിന്നിലെന്ന് വ്യക്തം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.